ഹല്ലേലൂയ, സ്തോത്രം. അവൻ മാത്രം സ്തുതിക്ക് യോഗ്യൻ. ഹല്ലേലൂയ. എല്ലാ നാമത്തിനും മേലായ നാമം, അവന്റെ നാമം അത്ഭുതത്തിന്റെ നാമം. സ്തോത്രം. ഹല്ലേലൂയ. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഓർക്കുന്ന നമ്മൾ എത്രയും പേര് സ്വാതന്ത്ര്യത്തോടെ യേശുവിനെ ആരാധിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ സ്വാതന്ത്ര്യം എത്ര നാള് നമുക്ക് കാണുമെന്ന് അറിയത്തില്ല. ആമേൻ. കിട്ടുന്ന സ്വാതന്ത്ര്യം, കിട്ടുന്ന ആരോഗ്യം, കിട്ടുന്ന നന്മകളെ, കിട്ടുന്ന ആരോഗ്യം, കിട്ടുന്ന സന്തോഷം, കിട്ടുന്ന സ്വാതന്ത്ര്യത്തിൽ ഹല്ലേലൂയ ഒട്ടും കുറയ്ക്കാതെ, ആമേൻ, സ്തോത്രം, പൂർണ്ണ മനസ്സോടെ ദൈവത്തെ ആരാധിക്കുവാൻ ഹല്ലേലൂയ ദൈവജനത്തെ കൂട്ടിക്കൊണ്ടുവന്നാണ്. അവൻ മാത്രം സ്തുതിക്ക് യോഗ്യൻ. ഹല്ലേലൂയ. ഇന്ന് കടന്നു വന്നപ്പോഴേ നിമ്മി ഒരു സംഭവം പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഗാന്ധിജി ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പലരും ഗാന്ധിജിയെ തെള്ളി നീക്കിയിട്ട് സ്ഥലം കയറിയിരുന്നു. എന്നിട്ട് വയലിനൊക്കെ വെച്ചെടുത്ത് പാടുക, ഗാന്ധിജിയെ പറ്റിയുള്ള പാട്ടുകൾ പാടുകയാണ്. അങ്ങനെ ഞാൻ ഓർക്കുക, പലപ്പോഴും നമുക്ക് അങ്ങനെ ആയിരിക്കും. യേശുവിൻ്റെ സാന്നിധ്യം നമ്മൾ അറിയാതെ മാറിപ്പോകരുത്. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമുക്കുണ്ട്. ഹല്ലേലൂയ. ദൈവവാഗ്ദത്തം നമ്മുടെ മേലുണ്ട്. ഹല്ലേലൂയ. കൊതിയോടെ കടന്നു വന്നവരാ ഇന്ന്. കാരണം വളരെ ബന്ധപ്പാടിലും ബിസിയുള്ള ദിവസങ്ങളായി എല്ലാ ദിവസവും നമുക്ക്, പ്രത്യേകിച്ച് ലേഡീസിന് വി നെവർ ഫിനിഷ്. നമ്മുടെ ടൈമിൽ ഒരിക്കലും ജോലി തീരുന്ന പരിപാടിയില്ല. നെവർ ഫിനിഷ് അവർ വർക്ക്, റൈറ്റ്? എന്നാൽ ഇതിന്റെ ഇടയിലൊക്കെ മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുക്കാൻ അല്പസമയം, അല്ലെങ്കിൽ അല്പമേ വേണ്ടു, അല്ല ഒന്നും മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു. മാർത്ത പലതിനു വേണ്ടി ഓടുമ്പോൾ അവൻ തൻ്റെ പ്രിയനോ അവൾക്കതേ ഉറക്കത്തിൽ കൊടുക്കുന്ന. നമ്മൾ കൂടുതൽ ബന്ധപ്പാടും ഓടിയതിലുമല്ല, എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, ദൈവം തക്ക സമയത്ത് വേണ്ടതൊക്കെ നൽകി തന്നോളും. ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അവനെ ഒരു നാൾ കൈവിടുന്ന ദൈവമല്ല. സ്തോത്രം. നമുക്ക് വേണ്ടതെല്ലാം ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതിലും എല്ലാം ദൈവം അനുഗ്രഹമാക്കി നടത്തി തരുന്ന ദൈവമാണ്. സ്തോത്രം. കടന്നു വന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കും. നമ്മൾ അല്പസമയം ഇരിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തോടെ ഹല്ലേലൂയ ദൈവം തന്ന അഭിഷേകത്താൽ, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഹല്ലേലൂയ ദൈവത്തെ മനസ്സിലാക്കി, ദൈവസാന്നിധ്യം മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സഹോദരിമാരെ ചിലരെ മുമ്പോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കണം. സിസ്റ്റർ മോളി കടന്നു വന്ന് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ മേഴ്സി, രണ്ടുപേരും ഓരോരുത്തരായിട്ട് കടന്നു വന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു വലിയ വിടുതൽ സാധാരണ കടന്നു പോകുന്നത് പോലെയല്ല. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാനുണ്ട്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുണ്ട്.